ബാക്കി വരുന്ന ഇഡ്ഡലി മാവോ ദോശമാവോ ഒക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ്. അതിനായിട്ട് നമ്മൾ 2 കപ്പ് ഇഡ്ഡലി മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ റവയും ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ അത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലതുപോലെ ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് കൈ കൊണ്ട് കുറച്ചായി ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ചെറിയ ബോൾസ് ആയിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് അധികം മാവിട്ടിട്ട് വലിയതായിട്ട് വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് വറുത്ത് കോരാം. അപ്പോൾ ബാക്കിയിരിക്കുന്ന എല്ലാം തന്നെ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കി വരുന്ന മാവ് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്തു കൊടുക്കാവുന്ന അടിപൊളി ഒരു റെസിപ്പിയാണ്. ഇതിനൊപ്പം നമുക്ക് തേങ്ങാ ചട്നി കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.